Rumah kepada prinsipal. Kepada Madu Sahatia Bagai. Saya menerima beri kepada Kutukari, Sahuti, Sahuti Mare. Beri kocci kuti wanda itu, awan dia agresif. Tanya dia aja dia presiden dia agresif mana itu? Kalau ada engineer atau doktor agresif mana itu? Karena awan dia kuti gar, sondam seriru manusum, sondam istitut ubiyekian kadeyan sahdi kade. Matrada parayda kete, adibatda tinle cangkari kudini kada kunna sondam surut gale rishi kyaan, beri marga mila, ari aja dia presiden dia agresif ni mana mana, awak cerupat dia orang sini. Orang ceri itu putih udah makan. Wajib betul teri itu beri ceri. Abah dia agak kemalang tu, walidai pol. Panama mana jiwi kita abah business lek erangi. Air itu endu cuma petran deh. Abah business ceri itu peraja pun. Air itu endu cuma peti mudah. Abah lese level lek macam ceri itu peraja pun. Bintu business ceri itu peraja pun. Bintu lese level lek macam ceri itu teringat lagi. Air itu endu cuma peti Anjay berdegung, awalnya peredama, bahari amari cukup. Pilih dan adi berputar daerah ada. Pilih dan si speaker stand dekam mereka cuci paraja berdu, elektrik stand dekam mereka cuci paraja berdu. Ini tu nanti hilang. Pilih dan senat lek mereka cuci paraja berdu. Air kedua ti ambati, ente. Vice president stand dekam mereka nomination berdu, kalip pun. Pilih dan senat lek mereka cuci paraja berdu. Orang Roberts ini, orang yang wakil mandor. Nampol ikilu peraja perila, nampol seramangan ana peraja perika. Seramangan besi kimi bol, matra mana orang peraja dina uga. Adakah seramici kute itu ayat kedua ti aru dewi Amerika kanda yaitu nala presiden itu mari Abraham Lincoln. Presiden ayat ini sesama adakah mandah cedu dah adibat dah wasan picu. Pinede, randa itu terjadi perlu adakah itu terjadi kaya jenengan itu macam alusi kira dah itu manilah. Ayat kedua ti aru dewi anci. Ford itu pernah teater lirna, awal Amerika kasih itu nada kandu bunderi ke. John Wilkes Booth itu pernah itu orang, begitu, adanya beri beri cikun. Premula beri, nama dia aja tu mizu boleh beri bunderi beri cia, orang saudara samra senari bunder, ada. Adanya beri beri cikun tu British ada lah, nama dia ni apa? Orang kafe dia ni. Sri Murugam kata lagi ni, Kannada yang orang ini kata. Ingin kita tahu? Alah, kita tahu. Adanya tu satu wakil mana? Orang alur ini kali Kannada berju, cekir di beri unda. Berorang alur ini kali Kannada berju, kalleri kuri setam. Orang alur ini kali Kannada berju, cekir di beri unda. Berorang alur ini kali Kannada berju, kalleri kuri setam. Ah, Kannada macam begitu ya, itu Mahatma Gandhi. Akhirnya siapa yang Kannada? Samadhan itu yang Kannada. Macam Kannada ke? Saudari kita ini sesam, urip asam boleh mai sendai ini ya. Ah, Kannada tagar terusnya, muda, beri utegal. Berdua bersama saya sendiri perhatian ini, pohon samai itu, ini keluarga Maria. Ada nanti ada pohon itu. Nadiram Godseyum, aduhulah Nara, apain cerita? Adik ini pergi lekukan dari Patala bersetile. Adik-adik pun juga serasa mana sih sesam, muda video ni kalau adik-adik nanti lupa kerana tu koi, pria malam hari, anda dari Hindustan, time sila, muka patra sila, ingin erdi, arf media atau bimojan samaran nanti, hari atau bapa tu nanti moji pice, saudara nanti kurtu dah, awal tanne adik-adik pun tu, ayat itu lah, ayat yang cuma sebelum muka Kristu dewa ni khusus dia, adik boleh tiul lah, urik elia ayat sih ayat no, Mahatma Gandhi yang kelir pita dah, pria malam hari. Administrasi mah, ah, patut ini ingin edi. Pidawa yang anggal udah pergi nama. Mahatma Gandhi orang kade, orang samara, orang saudara samara dina, nama kita agus kewan orang undur dua ras tadi kila. Premula beri orang ini macam ah, ah, Mahatma di kewan dite, Mahatma Gandhi kewan dite, ini dite dite peranan macam mana, saya nak arah dite. Nama kita lawat tu, orang ini macam. Thank you. Jangan alu ini nak panjang, cerukat le. Rumah orang asal pergi mana samai tu ke? Enno itu boleh lo, soalnya dengan tenaga tu perasaan marah.
ഈ സ്വാതന്ത്ര്യ പ്രസംഗം പറയാൻ പറഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എത്രാമത് സ്വാതന്ത്ര്യ ദിനം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ 69 എന്നുള്ളത് നമ്മൾ ചിലപ്പോ നെറ്റിൽ നോക്കിയോ നമ്മൾ മറക്കൂ, കണക്കൂട്ടിയെടുക്കാൻ നമുക്ക് താല്പര്യമില്ല. അപ്പൊ അത് ഞാൻ വിട്ടുപോയി. പെട്ടെന്നായി വഴി കിട്ടിയത് സണ്ണി വന്ന് രണ്ട് വാക്ക് പറയാനുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മള് അത് അറിയില്ലാന്ന് പറയുന്നില്ല. പറഞ്ഞു വന്നപ്പോ ഇങ്ങനെ പോയി, ഇന്ത്യക്ക് ഭാരതം കിട്ടിയിട്ട് ഇന്ന് ഇത്രയും വർഷങ്ങളായി. അപ്പൊ എല്ലാരും ചിരിച്ചു. ഇന്ത്യക്ക് ഭാരതം കിട്ടിയിട്ടെന്ന് ഞാൻ പറഞ്ഞു തെറ്റേക്ക്. അപ്പൊ മനസ്സിലായി പിന്നീട് വന്നപ്പോഴാണ് പറയണത്, എടാ ഇന്ത്യക്ക് ഭാരതം കിട്ടിയിട്ടാ, ഇങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടാണെന്ന് പറയുന്നത്. ഇന്ത്യ എന്ന വാക്ക് ഹിന്ദു എന്ന് പറയുന്ന ഒരു നദി ഉണ്ടായിരുന്നു, സംസ്കാരം ഉണ്ടായിരുന്നു, അവിടെ നിന്ന് വന്നതാവാം. ഭാരതം എന്നാൽ ഭാ എന്ന് പറഞ്ഞാൽ പ്രകാശവും, രതി എന്ന് പറഞ്ഞാൽ പ്രണയവും. പ്രകാശം സ്നേഹിക്കുന്നവളാണ് ഭാരതാംബ. ആ പ്രണയിനെ നഷ്ടപ്പെട്ടിട്ട് 200 വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ ദിവസമാണ് 1947 ആഗസ്റ്റ് 14. പ്രണയിനെ നഷ്ടപ്പെട്ട കാമുകനെ തിരിച്ചു കിട്ടുമ്പോഴുള്ള സന്തോഷമാണ് സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് നമുക്ക് ഉണ്ടാവേണ്ടത്. ആ സന്തോഷം നിങ്ങളുടെ മുഖത്ത് ശരിയായി കാണണം. സ്വാതന്ത്ര്യ ദിന ആചരണമല്ല, ആഘോഷമാണ്. നമ്മൾ ദുഃഖിച്ചിരിക്കേണ്ട സമയമല്ല 1498. കച്ചവടം എന്ന പേരിൽ വാസ്കോഡ ഗാമ കോഴിക്കോട് കാപ്പ എന്ന സ്ഥലത്ത് കപ്പലിറങ്ങിയ കാപ്പ. ഓക്കെ, കോഴിക്കോട് ഇറങ്ങി, അത് സത്യമല്ലേ? അദ്ദേഹം ഇറങ്ങി കച്ചവടത്തിനാണെന്ന് പറഞ്ഞ് വന്നു. അവസാനം വിരുന്നുകാർ വീട്ടുകാരായി, വീട്ടുകാരെ അവസാനം ചൂഷകരായി. അന്ന് സ്വർണത്തിനെ 10 ഗ്രാമിന് 88-25 വയസ്സായി, എന്നോ 20,000 രൂപയ്ക്ക് മേലെ. അന്ന് 1 രൂപ ഡോളർ കിട്ടും, ഇന്ന് 65 രൂപ കൊടുക്കണം, മൂല്യം ഇടിഞ്ഞു. അന്ന് സമ്പന്നമായിരുന്നു ഇന്ത്യ. ഇന്ത്യയെ ചൂഷണം ചെയ്യാൻ വന്നവരാണ് കച്ചവടക്കാർ. അവസാനം നമ്മുടെ ചൂഷകരായി മാറി. ആരൊക്കെ? പോർച്ചുഗീസുകാർ, ഡച്ചുകാര്, അതുപോലെ തന്നെ ഇംഗ്ലീഷുകാര്. പക്ഷെ പോർച്ചുഗീസുകാർക്കും ഡച്ചുകാർക്കും ഒന്നും ഇന്ത്യയിലെ രാഷ്ട്രീയ ഭരണം ഏറ്റെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് 1757 പ്ലാസി യുദ്ധത്തിലൂടെ ബംഗാളിലെ നവാബായി പരാജയപ്പെടുത്തി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് വരികയും അങ്ങനെ 100 വർഷം ഇന്ത്യയെ, നമ്മുടെ രാജ്യത്തെ അവരുടെ അധികാരത്തിന് കീഴിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കി. അതിനെതിരെ പോരാടിയ വ്യക്തികളുണ്ട് പഴശ്ശി രാജ, വേലുത്തമ്പി ദളവ, അതുപോലെ തന്നെ ടിപ്പു സുൽത്താനും വീരപാണ്ഡ്യ കട്ടബൊമ്മനൊക്കെ. പിന്നീട് 1857 വന്നപ്പോൾ ഒരു കലാപം പൊട്ടിപ്പറക്കുകയാണ്. മംഗൽ പാണ്ഡ്യ എന്ന് പറയുന്ന ഒരു സൈനികൻ ഇംഗ്ലീഷ് പട്ടാൾക്കാരനെ വെടിവെച്ച് കൊല്ലുകയാണ്. അവിടുന്ന് പൊട്ടിപ്പറപ്പെട്ട ആ കലാപം പിന്നീട് മീററ്റിലെ ജാൻസി റാണിനെ, ജാൻസി റാണി സ്വന്തം കുഞ്ഞെ, പ്രസവിച്ച കുഞ്ഞിനെ പുറത്തു കെട്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരവനിത ഇന്നത്തെ വനിതകൾക്ക് മാതൃകയാണ്. പിന്നീട് അങ്ങോട്ട് നമുക്ക് കാണാൻ സാധിക്കും ആ കലാപത്തെ എതിർക്കാനായിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരുപാട് പാടുപെട്ടു. അന്നവർ മനസ്സിലാക്കി സംഘടിത ജനത്തിന്റെ ശക്തി എന്താണെന്ന്. അന്ന് ഇന്ത്യക്കാരും മനസ്സിലാക്കി സംഘടിച്ചാലാണ് ശക്തിയുള്ളൂ എന്ന്. അവരെ കൊണ്ട് താങ്ങിയില്ല, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കൊണ്ട് താങ്ങിയില്ല. അവസാനം ഭരണം ബ്രിട്ടീഷ് ഭരണം ഏറ്റെടുത്തു, ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുത്തു. 1888 തോന്നുന്നു പിന്നീട് വിക്ടോറിയ രാജ്ഞി ഇന്ത്യയിലെ ഭരണം ഏറ്റെടുത്തു. 1905 അതിനു മുന്നേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇവിടെ ഉടലെടുത്തു. അതോടുകൂടി ഇന്ത്യയിലെ യുവജനങ്ങൾ വിദ്യാഭ്യാസത്തിലൂടെ മുന്നേറാൻ തുടങ്ങി. ഇന്ത്യ വികസിക്കുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതായേ അവരെടുത്ത അവസാന ആദ്യത്തെ തന്ത്രം മതപരമായി ഇന്ത്യയെ വിഭജിക്കുക. 1905 ബംഗാളിനെ വിഭജിച്ചു. അത് ബ്രിട്ടീഷുകാരുടെ തന്ത്രമായിരുന്നു മതപരമായി വിഭജിക്കുക. അത് തന്നെയാണ് 1947 സംഭവിച്ചത്, പാകിസ്ഥാനെ ഇന്ത്യയിൽ നിന്ന് വളർത്തി മാറ്റി മതപരമായി വിഭജിക്കുക. ആ തന്ത്രം ഇപ്പോഴും ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കൈ പിടിച്ചു മുബൈയും മറ്റേ കയ്യിൽ മതഭ്രാന്തമായി നടക്കുന്ന യുവജനങ്ങൾ ഇന്നും ഇന്ത്യയിലുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. പിന്നീട് 1914 ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണെന്ന് തോന്നുന്നു, 1915 നമ്മുടെ വീരനായകൻ, സമരനായകൻ മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് വരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തന്റെ കൂടെയുള്ള തന്റെ സഹജനങ്ങളുടെ കഷ്ടപ്പാടും ദുരിതവും കണ്ടിട്ട് വിദ്യാഭ്യാസവും വിവരമുള്ള അദ്ദേഹം പിന്നീട് സമരം നയിക്കുകയാണ് അഹിംസയുടെ മാതൃകയിലൂടെ. അദ്ദേഹം ബീഹാറിൽ തുടങ്ങി വെച്ച നീലം കർഷക സമരം, പിന്നീട് 1930 ദണ്ഡിയാത്ര, പിന്നീട് 1942 ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യം എന്തായിരുന്നു?
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക മരിക്കുക മരണത്തെ ഭയമില്ലാത്ത വ്യക്തിയായിരുന്നു മഹാത്മാ ഗാന്ധി എങ്ങനെ മനസ്സിലാക്കും ഒരിക്കലെ അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ വെടിവെച്ച് വരുന്നതിന് മുന്നേ അദ്ദേഹത്തെ കൊല്ലപ്പെടുത്താൻ ഇതിന് മുന്നേ ഒരു തവണ ശ്രമിച്ചിട്ടുണ്ട് ഈ പറയുന്ന വ്യക്തികൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർ പ്രാണിതായിരുന്നു പുറത്തൊരു ബോംബിട ബോംബിടുന്ന സമയത്ത് എന്താണ് എല്ലാ ജനങ്ങളും ഓടും ആ ശബ്ദം കേട്ടിട്ട് മഹാത്മാ ഗാന്ധി പുറത്തേക്ക് ഇറങ്ങി വരും അപ്പൊ അടുത്ത ബോംബെറിയുക അദ്ദേഹത്തെ കൊല്ലുക എന്നിട്ടും അദ്ദേഹം ചത്തില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുക ഇതായിരുന്നു അവരുടെ ഉദ്ദേശം അവർ ബോംബിട്ടു പറഞ്ഞ പോലെ ബോംബിട്ടു ഒച്ച കേട്ടു പ്രാർത്ഥിച്ചുപിടിക്കുന്ന സമയം ഗാന്ധിജി പറഞ്ഞു അത് സൈനികർ പരിശീലനം നടത്തുന്നതായിരിക്കും അല്ല അഥവാ ബോംബിട്ടതാണെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നതിനേക്കാൾ നല്ല മരണമുണ്ടോ എന്ന ഒറ്റ വാക്യത്തിൽ ഒരു കൊച്ചു കുഞ്ഞു പോലും അവിടെ എഴുന്നേറ്റ് ഓടിയില്ല അദ്ദേഹത്തെ കൊല്ലാനുള്ള പല ആ ശ്രമം അതുകൂടി പരാജയപ്പെട്ടു പ്രിയമുള്ളവരെ മരണത്തെ ഭയമില്ലാത്ത ഒരു ധീരനായ നേതാവായിരുന്നു മഹാത്മാ ഗാന്ധി ആ ഗാന്ധി ജനിച്ച ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം അപ്പോ ആ കിറ്റിന്ത സമരത്തിലെ വാക്യത്തിൽ നിന്ന് ഞാൻ പോയത് എന്തായിരുന്ന വാക്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ എന്ത് ചെയ്യുക മരിക്കുക പിന്നെ നമുക്കറിയാം 1945 രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന കാലഘട്ടം അന്ന് ഇംഗ്ലണ്ട് ബ്രിട്ടനിലെ ഭരണം ക്ലെമന്റ് ഏറ്റെടുക്കുകയും 1947 ജൂലൈ 18 ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കുകയും 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ ഇന്ത്യ സ്വതന്ത്രയാകുന്നു എന്താണ് ഇന്ത്യ നേടിയ സ്വാതന്ത്ര്യം ഇന്ന് ഇന്ത്യയിലേക്ക് നോക്കാം ഇന്ന് ചെറിയ കുട്ടികളെ പോലും പിഞ്ചു കുട്ടികളെ പോലും പീഡിപ്പിക്കുന്ന ഒരു ഇന്ത്യയായിട്ട് മാറിയില്ലേ കുട്ടികളെയും സ്ത്രീകളെയും ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ 1st ദക്ഷിണാഫ്രിക്ക 2nd അമേരിക്ക 3rd വേണ്ടി ഇന്ത്യ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് അഭിപ്രായം 4th ആ കവിതയിൽ തന്നെ ഒരു വാക്യമുണ്ട് പിഞ്ചുമണി കുത്തമ്പത് പേർ ചേർന്ന് 20 വെള്ളി കാശ് കൊടുത്തിട്ട് ഉഴുതു മറിക്കും കാഴ്ചകൾ കാണാം പിഞ്ചുമണി കുത്തമ്പത് പേർ ചേർന്ന് 20 വെള്ളി കാശ് കൊടുത്തിട്ട് ഉഴുതു മറിക്കും കാഴ്ചകൾ കാണാം അത്തരം കാഴ്ചകൾ കാണുന്ന ഒരു ഇന്ത്യ ആകരുത് ഇനി നമ്മുടെ സ്വപ്നത്തിൽ നമ്മുടെ കാലഘട്ടത്തിൽ അതിന് കുട്ടികളെ നമ്മൾ ബോധവാന്മാരാക്കണം അമ്മയായും സ്ത്രീയായും സഹോദരിയായും മകളായും സ്ത്രീയെ കാണുവാൻ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടവരാണ് അധ്യാപകരായ നമ്മൾ എല്ലാവരും അത്തരത്തിലൊരു ഇന്ത്യ ആവരുത് നമ്മുടെ സ്വപ്നം എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.